ഹായ് ഗായ്സ്, ജോക്കിഡൻസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ഉണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വെള്ളച്ചാട്ടം. അതെ, പറവൂരുകാരുടെ സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്ന്. അപ്പോൾ പറവൂരുകാർക്ക് ഇനിയും അഹങ്കാരം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെ, പറവൂരുകാർക്ക് ഇനിയും സ്വകാര്യ അഹങ്കാരം, വെള്ളച്ചാട്ടത്തിൻ്റെ പേരിൽ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയുണ്ട്. അത് പറവൂർ കാരക്കുണ്ട് വെള്ളച്ചാട്ടമാണ്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പറവൂർ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളും വെള്ളച്ചാട്ടത്തിലേക്ക് എത്തേണ്ട വഴികളും ബാക്കി വെള്ളച്ചാട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പറവൂർ പാൽ സൊസൈറ്റി സ്റ്റോപ്പ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത് ഇവിടുന്ന് മേലേക്കുള്ള ഈ റോഡ്. ഇത് നമ്മുടെ പാലുവള്ളി റോഡാണ്. ഇവിടെ ഒരു ഗാദി റോഡെന്നും പറയും. ഈ റോഡിലൂടെ പോയാൽ നമുക്ക് നേരെ നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. നമ്മുടെ ഈ റോഡ്, ഇവിടുന്ന് വരുന്ന റോഡ് നമ്മുടെ മാതമംഗലം ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന റോഡ്. ഈ റോഡ് ഇവിടുന്ന് നമ്മുടെ പറവൂർ പാൽ സൊസൈറ്റി സ്റ്റോപ്പ്. ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ ഏരിയം എടക്കം ആ ഒരു സൈഡിലേക്ക് വന്ന് നേരെ വരുന്ന റോഡ്. നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം, പറവൂർ വെള്ളച്ചാട്ടം എന്ന് പറയും, മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം. അതിൻ്റെ യഥാർത്ഥ പേരെന്ന് വെച്ചാൽ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബൈക്കിനാണ് പോകുന്നത്. അധികം ദൂരമില്ല, ഏകദേശം ഒരു 1 കിലോമീറ്ററിൽ താഴെയുള്ളൂ നമുക്ക് ദൂരം. അപ്പം ഇനി അങ്ങോട്ടുള്ളതിൽ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത് വെച്ചാൽ നമ്മൾ വരുന്ന വഴിയാണ്. അപ്പോൾ ഈ വരുന്ന വഴി നമ്മൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ജംഗ്ഷൻ പോലെ കിട്ടും. അതായത് നമുക്ക് 2 റോഡുണ്ട്. നമുക്ക് ഈ റോഡ് ഇവിടുന്ന് നേരെ മേലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. നമുക്ക് ഇവിടെ ഒരു വേറെ റോഡ് വരുന്നുണ്ട്. അതായത് ഈ റോഡെന്ന് വെച്ചാൽ നമ്മുടെ മണികണ്ഠപുരം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ മാതമംഗലം എന്ന് പറയുകയാണെങ്കിൽ ക്ഷേത്രം കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ഫസ്റ്റ് കിട്ടുന്ന റോഡാണ് ഈ റോഡ്. പക്ഷേ ഈ റോഡിൽ ഇപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ, ഈ തോട്ടിലേക്ക് ഈ ചെറിയ ചാല് നിങ്ങൾ കാണുന്നില്ല, ഈ ചാലിലൂടെ വെള്ളം ഇപ്പോൾ ഈ റോഡിൽ കൂടെയാണ് ഒഴുകുന്നത്. അപ്പം ബൈക്കുകാരെല്ലാം വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കുറച്ചും കൂടെ മഴയായി കഴിഞ്ഞാൽ വെള്ളം കുറച്ചും കൂടി കൂടും. ഫസ്റ്റ് പറഞ്ഞ റൂട്ടിൽ കൂടെ തന്നെ വന്നാൽ നിങ്ങൾക്ക് അധികം റിസ്ക് ഇല്ലാണ്ട് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മോന്തിക്കുന്നിലേക്കുള്ള റോഡിൽ അടുത്ത ടേണിങ് വരുന്നത്, ഞാനിപ്പോൾ കാണിച്ച ടേണിങ്ങിൽ നിന്നൊരു 100 മീറ്റർ ഇല്ല, ഏകദേശം 100 മീറ്റർ കൂട്ടാം. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇടത് സൈഡിലേക്കുള്ള ഈ ചെറിയ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പാലുവള്ളി. ഹാ ഗൈസ്, അപ്പോൾ നമ്മുടെ മോന്തിക്കുന്നിലേക്കുള്ള യാത്ര ഏകദേശം നമ്മുടെ മോന്തിക്കുന്നല്ല കേട്ടോ, മോന്തിക്കുന്നാണ്. മോന്തിക്കുന്ന് നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായി. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് വെച്ചാൽ ഇവിടെ വരെ നമുക്ക് വരത്തുള്ളൂ. പിന്നെ ഈ തോട് കണ്ടോ, ഈ തോടാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം. ഇത് അവിടുന്ന് മേലെ നിന്ന് ചാടി പതഞ്ഞ് നുരഞ്ഞ് വരുന്ന വെള്ളച്ചാട്ടത്തിലെ ആ വെള്ളമാണ്. ഒരു ചെറിയ തോടുണ്ടായി. അപ്പോൾ ഈ തോട് മുറിച്ച് കിടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ. ഇപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കുറവാണ്. കുറച്ചുകൂടെ മഴയായി കഴിഞ്ഞാൽ പൊരിഞ്ഞ വെള്ളമായിരിക്കും ഇവിടെ. അന്നേരം നമുക്കിവിടെ മുറിച്ച് കിടക്കണമെങ്കിൽ കുട്ടികളെ കൊണ്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയിട്ട് ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറത്ത് കടന്നവർ ഇങ്ങോട്ട് വരാൻ പറ്റാണ്ട് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ കയറൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അവർ ഇപ്പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് വരുന്നവർ, കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ തോട്ടിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലേ കരോട്ടിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരും. പിന്നെ ഈ വെള്ളച്ചാട്ടം മേലേക്ക് വരുന്നത്, ഇതിൻ്റെ മേലെ നമുക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. അത് നമുക്ക് ഞാൻ വരുമ്പോൾ ഞാൻ കാണിച്ചാൽ, ഈ തോട്ടിലൂടെ കുറച്ച് കയറാം. പിന്നെ സൈഡിൽ കൂടെ വേറൊരു വഴിയുണ്ട്. നമ്മൾ 2 വെള്ളച്ചാട്ടം നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് എത്തിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇത് സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് വെച്ചാൽ അവിടെ എത്തിപ്പെടാനൊരു വിഷമമല്ലേ എന്നാണ്. കാരണം നമുക്കിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു 200 മീറ്റർ നടക്കാനുള്ളൂ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക്.
കാരണം ഈ തോട്ടിൽ വെള്ളമില്ലെങ്കിൽ നമുക്ക് ബൈക്ക് എടുത്തിട്ട് ഞങ്ങൾ ഇതിലെ കയറി പോകാറുണ്ട്. ഇപ്പോൾ ഈ തോട്ടിൽ കൂടെ ബൈക്ക് നമുക്ക് കടത്താൻ വിഷമമായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടക്കുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് കുറച്ച് ദൂരം കൂടി ഉള്ളൂ. അറിയില്ല, ഞങ്ങളിപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടാണ്. ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് നടന്നിട്ട് തന്നെ ജസ്റ്റ് ഞങ്ങൾക്ക് ഒരു 3 മിനിറ്റ് അവിടെ നിന്ന് അത്ര ദൂരമേ ഉള്ളൂ. ഇതാ അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നുണ്ടോ, ഇതാണ് നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അധികം ആരും ഇവിടെ എത്തിപ്പെടാൻ വിഷമം എന്നുള്ള രീതിയിൽ ഇവിടെ ആരും വരാനില്ലെന്നേ. വലിയൊരു വിഷമമില്ല. നിങ്ങളിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു എനിക്ക് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നേക്കാട്ടില്ല നിങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങളിത് എൻജോയ് ചെയ്യണം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ ഇപ്പുറത്തെ സൈഡുകളിലേക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ തോടാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന തോടായത്. നല്ല മഴ ആയതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളത്തിന് ചെറിയൊരു കലക്ക്. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളം, നമ്മളെ കണ്ണുനീര് പോലത്തെ വെള്ളമായിരിക്കും ഇവിടെ. ഇതാ നിങ്ങൾ ദൂരെ നോക്കൂ, ഇതാണ് നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം. കണ്ണൂർ ജില്ലയിലെ മാതമംഗലം പറവൂര് മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം. ഇത് കണ്ടു കഴിഞ്ഞിട്ടുള്ള എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാരണം ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് വെള്ളം കുറഞ്ഞ സമയത്ത് ഇവിടെ വരില്ലേ, വലിയ മഴയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ വരത്തേ ഇല്ല. ഇപ്പം ഫുള്ള് ഫോഴ്സിലെന്ന് വെച്ചാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാ മനോഹാരിതകളും നിറഞ്ഞ ഒരു വിഷ്വൽസാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വളരെ സന്തോഷമുണ്ട് എനിക്ക്. കാരണം ഇത്രയും നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എൻ്റെ ചാനലിലൂടെ എത്തിക്കാൻ പറ്റുന്നുള്ള എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കുറച്ചുകൂടെ അടുത്തേക്ക് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. ഗൈസ്, നിങ്ങൾ തന്നെ ഇതൊന്നും നോക്ക് ഗൈസ്. ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഈ സൈഡിലത്തെ മരങ്ങൾ ഇവിടെ നാടുന്നതുണ്ടോ, ഇത് കാറ്റിൻ്റെ അതിലല്ല. കാരണം നമ്മുടെ ഈ വെള്ളം വീഴുന്ന ഈ ഫോഴ്സിൽ ഇവിടെ നിൽക്കുന്ന മരങ്ങൾ ഫുള്ളിതാ എത്ര ദൂരത്തോളമുള്ള മരങ്ങളിലാണ് കാറ്റ് പിടിക്കുന്നത് നോക്ക്. ഇവിടെ വരുന്നവർ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ മേലേന്ന് കല്ലൊക്കെ വീഴും. കാരണം നല്ല വെള്ളം വരുമ്പോൾ കല്ല്, പിന്നെ നമ്മുടെ മേലേന്ന് തേങ്ങയില്ലേ, ഈ കുറേ പറമ്പുണ്ട് മേലെ, അന്നേരത്ത് തേങ്ങയൊക്കെ ചിലപ്പോൾ വന്നിട്ട് വീഴും. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. നിങ്ങൾ ഒരുപാട് സൂക്ഷിച്ചിട്ട് ഇങ്ങനത്തെ സ്ഥലത്തിൽ ഇറങ്ങാവുള്ളൂ. പിന്നീട് നടുക്കോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. വെള്ളം പവറിൽ വരുമ്പോഴേ നമ്മൾ ചിലപ്പോൾ വീണ് കഴിഞ്ഞാൽ തലയൊക്കെ ഈ കല്ലിൻ്റെ സൈഡിനൊക്കെ ഇടിക്കും. അപ്പോൾ ഒരുപാട് ഈ കോരയായതുകൊണ്ട് നമ്മുടെ കുറേ കല്ലുണ്ട് ഇവിടെ പഴയ. അപ്പോൾ കല്ലൊന്നും അങ്ങനെ എടുത്ത് മാറ്റിയിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം വന്നിട്ട് കുറേ ഈ കാണുന്നതിൽ ഇവിടെ കുറേ കല്ലൊക്കെ എടുത്ത് വെച്ചതാ. ഇപ്പോൾ വെള്ളത്തിൽ കുറേയൊക്കെ ഒഴുകിപ്പോയി. ഇന്നലെ വരുന്നവർ ഒരുപാട് സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നിട്ട് ലാസ്റ്റ് നമുക്ക് അതൊരു വിഷമത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്കുള്ള അവസ്ഥയിലേക്ക് ആരും പോകരുത്. എല്ലാവരും സൂക്ഷിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇങ്ങനെയുള്ള സ്ഥലത്ത് വലിച്ചെറിയാൻ പാടില്ല കേട്ടോ. ഇതുകൊണ്ട് ഇതിപ്പോൾ ആരോ വന്നിട്ട് നമ്മുടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെ വരുന്നവരെ ഇങ്ങനെ നമ്മുടെ ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ, ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ അങ്ങനെയുള്ളതൊന്നും നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരങ്ങളിലോ അങ്ങനെ എവിടെ ഇടാതിരിക്കുക. കാരണം നമ്മളാണ് നമ്മുടെ ഭൂമിയെ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തെ സംരക്ഷിക്കേണ്ട നമ്മളാണ്. അപ്പോൾ പരമാവധി നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. കാരണം ഇത് ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരാൾ എറിഞ്ഞു കഴിഞ്ഞാൽ നാളെ കാണുന്നവൻ അവനും അതുപോലെ ചെയ്യും. അതുകൊണ്ട് പരമാവധി വരുന്നവർ എല്ലാവരും ഇങ്ങനെ വലിച്ചെറിയാണ്ടിരിക്കുക ദയവ് ചെയ്ത്. ഗായ്സ്, അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറയുന്നത് എടുത്തെടുത്തെടുത്ത് എല്ലാ പ്രാവശ്യവും പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് കൂരയും കുത്തി വീണതാ. 2 പ്രാവശ്യം ഞാൻ ഈ കല്ലേന്ന് തെന്നിയടിച്ച് വീണ്. ഒരു പ്രാവശ്യം ഞാൻ ഈ കയറി വരുന്നിടത്ത് ഇവിടെ ചെളിയിൽ തെന്നി വീണ്. അതായത് ഇവിടെ പശപ്പുള്ള കുറച്ച് മണ്ണുണ്ട്, ആ മണ്ണിൽ തെന്നി വീണു. അതുകൊണ്ട് സൂക്ഷിക്കണം ഗായ്സ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ലേ ഇവിടെ വേറൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ടെന്ന്, നമ്മൾ ഈ തോട് തുടങ്ങുന്നിടത്ത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ തോട്ടിൽ കൂടി മേലേക്ക് പോയിട്ട് അത് കാണിച്ചത്.
ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ നടന്നിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേ വരാൻ കേട്ടോ. കാരണം നല്ലൊരു സുഖമാണ് ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നടക്കാനും അങ്ങനെയൊക്കെ. ഇവിടെ നമുക്ക് തോട്ടിൽ നിന്ന് താഴത്തെ റോഡിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം ഉണ്ട് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയേ. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത് ഗായ്സ്. അപ്പോൾ നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത വെള്ളച്ചാട്ടം, ഇതും മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം എന്നുള്ള പേര് തന്നെയാണ് അറിയപ്പെടുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. ഗായ്സ്, ഈ വീഡിയോയ്ക്ക് ലെങ്ത് കൂടി എന്നുള്ളൊരു നിങ്ങൾക്ക് തോന്നുന്നത് കാരണം ഈ ഒറ്റ വീഡിയോയിൽ തന്നെ ഈ 2 ചെറിയ വെള്ളച്ചാട്ടം കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനായതുകൊണ്ടാണ് ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടിയത്. കാരണം നമുക്ക് ഒരു സ്ഥലത്ത് എത്തുമ്പോൾ നമുക്ക് 2 വെള്ളച്ചാട്ടം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ്. ക്ഷമിക്കുക കേട്ടോ, കുറച്ച് ലെങ്ത് കൂടിപ്പോയതുകൊണ്ടേ. ഗായ്സ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ കൂട്ടുകാരന്മാരായ 2 വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇവിടെ ആരും അങ്ങനെ എത്തിപ്പെടാറില്ലെന്നേ. കാരണം മറ്റേ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ അത് കണ്ടിട്ട് അവരവിടെ നിന്ന് പോകും. നമ്മുടെ ഈ റോഡ് താഴത്തെ റോഡിൽ നിന്ന് ഒരു 200-250 മീറ്റർ ഇങ്ങോട്ട് കയറിയാൽ ഈ വെള്ളച്ചാട്ടമായി. നിങ്ങളെല്ലാം നോക്കും, നല്ല സൂപ്പർ സ്ഥലം. ഇനി ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അറിയാവുന്നവർ, കാരണം നമ്മുടെ നാട്ടിലുള്ള ഏകദേശം എല്ലാവർക്കും ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് അറിയാം. ഇനി അറിയത്തില്ലാത്ത ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ തളിപ്പറമ്പ് നിന്ന് നേരെ ചുടലയിൽ നിന്ന് അമ്മാനപ്പാറയിൽ നിന്ന് കാരക്കുണ്ട് റോഡ് ചോദിക്കുക. കാരക്കുണ്ട് നിന്ന് നേരെ പറവൂർ എത്തിക്കഴിഞ്ഞാൽ പറവൂർ കോയിപ്പറ മുക്കെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കോയിപ്പറ മുക്കിൽ നിന്നും ലെഫ്റ്റിലേക്ക് വെള്ളോറ അല്ലെങ്കിൽ കോയിപ്പറ എന്ന് പറഞ്ഞ റോഡുണ്ട്. ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണികണ്ഠാപുരം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം കിട്ടും. ആ ക്ഷേത്രം കഴിഞ്ഞിട്ടൊരു 50 മീറ്റർ ഇല്ല, റൈറ്റ് സൈഡിൽ കൂടി ഒരു റോഡ് നിങ്ങൾക്ക് കിട്ടും. ആ റോഡിൽ പോയാൽ ഞാനിപ്പോൾ പറഞ്ഞു, കാരണം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ റോഡിൽ മഴവെള്ളം കൂടുതലായിട്ട് ആ റോഡിൽ കൂടി ഒഴുകി വരുന്നുണ്ട്. ബൈക്കുകാർ വരുമ്പോൾ സൂക്ഷിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കോയിപ്പറ മുക്കുന്ന് ഒരു 300 മീറ്റർ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പറവൂർ പാൽ സൊസൈറ്റി ജംഗ്ഷൻ വരും. നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം. ആ ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾ ഇടത് സൈഡിലേക്ക് സഞ്ചരിക്കുക. ആ റോഡിലാണ് നമ്മൾ കാണിച്ചു തന്നത്. എത്തിച്ചേരാൻ വലിയ റിസ്ക് ഒന്നുമില്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാറുകളൊക്കെ ആയിട്ട് വരുന്നവർ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കണം. കാരണം നമ്മൾ ആ ടാറിങ് തീർന്ന സ്ഥലത്തുനിന്ന് വരുമ്പോൾ റോഡിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പോൾ അടി തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കാർ എടുത്തിട്ട് വരുന്നവർ ശ്രദ്ധിക്കണം. ജീപ്പെല്ലാം എടുത്തിട്ട് സുന്ദരമായിട്ട് നിങ്ങൾക്ക് വരാം. ഇനി ബൈക്ക്, നമുക്കറിയാം, നമ്മൾ ബൈക്ക് എടുത്തിട്ട് നമ്മൾ എവിടെ വേണമെങ്കിലും കയറും. ഞങ്ങൾ ബൈക്ക് എടുത്തിട്ട് ഇങ്ങോട്ടൊക്കെ കയറി വരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ തോട്ടിൽ വെള്ളം ഉള്ളതുകൊണ്ട് കയറി വരാൻ കുറച്ച് വിഷമമാണ്. അതുകൊണ്ട് കയറി വരുന്നവരെല്ലാവരും സൂക്ഷിച്ചിട്ട് വരണം. കുട്ടികളെ കൊണ്ട് വരുന്നവർ സൂക്ഷിക്കണം. ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫാമിലി വന്നു, മഴയായപ്പോൾ അവർ ഇപ്പുറത്ത് കുടുങ്ങി, ഇവർക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റാതായി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ റിപ്പീറ്റേഷനായിട്ട് പറയുന്നതല്ല, കാരണം കുറച്ച് ഡേഞ്ചറാണ്. വെള്ളം കുറച്ച് കൂടുതൽ വരും. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ വരും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. പിന്നെ ഇപ്പം ആരും വരാതിരിക്കുക, കാരണം നമ്മുടെ ലോക്ക്ഡൗൺ ആണ്. ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഇപ്പോൾ ആരും ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം ഇപ്പോൾ ഇവിടെ അലൗഡ് അല്ല. നാട്ടുകാർ ആരെങ്കിലും വന്നിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ചോദ്യം ചെയ്യും. പിന്നെ ജോക്കുട്ടൻസ് വ്ലോഗ് എന്നുള്ള വീഡിയോ കണ്ടിട്ട് ജോക്കുട്ടൻ്റെ ഇത് കണ്ടിട്ട് ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞാലും ഈ ഒരു സമയത്ത് നിങ്ങൾ പരമാവധി വരാതിരിക്കുക. നമ്മുടെ ലോക്ക്ഡൗണിൻ്റെ പ്രശ്നങ്ങളും കൊറോണയുടെ പ്രശ്നങ്ങളും എല്ലാ ഇഷ്യൂ എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ആരായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. നമുക്ക് എൻജോയ് ചെയ്യാം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആരും ദയവ് ചെയ്ത് നമ്മുടെ ഈ പരിസരം മലിനമാക്കാതിരിക്കുക. കാരണം നമ്മുടെ ഇതുപോലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെപ്പോലുള്ള, ഇപ്പം ഞാനടക്കം എന്നെപ്പോലുള്ള ട്രാവലേഴ്സ് പോയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, നമ്മൾ കൊണ്ടുപോകുന്ന ക്യാരി ബാഗ്സ്, അതെല്ലാം അവിടെ ഇട്ട് ഫുള്ള് മലിനീകരണമായി. പിന്നെ നിങ്ങൾക്ക് വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ്. കാരണം ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ മഴക്കാല സീസണിൽ വെള്ളച്ചാട്ടത്തിൽ നല്ല വെള്ളമുള്ള സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു സ്ഥലമാണ്. കാരണം നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കി നമ്മൾ ഒരുപാട് ദൂരത്തേക്ക് വേണ്ട. കാരണം നമ്മുടെ മാതമംഗലം, തളിപ്പറമ്പ്, കണ്ണൂർ ആ ഏരിയയിലുള്ളവർക്കൊക്കെ ഏകദേശം കുറച്ചടുത്താണ്. കാരണം നമുക്ക് അധികം ദൂരം യാത്ര ഇല്ലാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫോട്ടോഷൂട്ട് ചെയ്യാം നിങ്ങൾക്ക്.
അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. കാരണം ആ ഒരുപാട് ആളുകൾ അറിയപ്പെടാതെ കിടക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. നമ്മുടെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം വേറെയുണ്ട്. ആ വെള്ളച്ചാട്ടം പിന്നെയും ആളുകൾക്ക് കുറച്ച് കൂടുതൽ അറിയാം, കാരണം അത് റോഡ് സൈഡിലാണ്, അതുകൊണ്ട് ആളുകൾക്ക് കൂടുതൽ അറിയാം. പക്ഷേ ഈ വെള്ളച്ചാട്ടം ആളുകൾക്ക് കുറച്ച് അറിയുന്നത് കുറവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ജോഗിഡൻസ് വ്ലോഗ് എന്ന ചാനൽ കാണുന്നതെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ചെയ്ത് നമ്മളെ കിണികിണി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.